ഹായ് നമസ്കാരം. അടിമാലിക്കാരൻ്റെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരു അടിപൊളി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡ്യൂട്ടി ടാറിങ് വണ്ടിയിലാട്ടോ. അപ്പോൾ അതുപോലെ വണ്ടിക്കകത്ത് ഫുള്ള് ടാറിങ് മിക്സ് കയറ്റിയേക്കുവാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് ടാറിങ് സൈറ്റിലേക്കാണ്. അപ്പോൾ ടാറിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാ വീഡിയോയും പോലെ നമുക്ക് നിർത്തിയിട്ടിട്ട് അതിനെക്കുറിച്ച് ഡീപ്പായിട്ടൊന്നും പറയാൻ ഇതിൻ്റെ അകത്ത് ഉണ്ടാവില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ് വന്നത്, അതിൻ്റെ ജസ്റ്റ് ചെറുതായിട്ട് ഇങ്ങനെ ഓപ്പറേഷൻ എങ്ങനെയാണ് എന്നൊക്കെ വെച്ചിട്ട് അത്യാവശ്യം മനസ്സിലാവുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ഒന്ന് പറഞ്ഞ് ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആക്ച്വലി നമ്മളൊരു ഇൻട്രോ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ഇൻട്രോ ആയിക്കോട്ടെ അല്ലേ. എന്നും ഞാൻ മുന്നിൽ നിന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയല്ലേ ചെയ്യണേ. അപ്പം ഇന്ന് വെറൈറ്റി ആയിക്കോട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ചാനൽ പോലെ കാണണം കേട്ടോ. അപ്പോൾ എന്ത് പോരായ്മകളുണ്ടെങ്കിലും പറഞ്ഞു തരണം കേട്ടോ. ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു ഒരു കുഴപ്പമില്ല. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഒന്ന് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ അതും ഫോളോ ചെയ്യാൻ മറക്കരുത്. അത്യാവശ്യം നല്ല അടിപൊളി മാസ് ഡയലോഗുകളും നല്ല നല്ല വീഡിയോസും നമ്മുടെ വരാൻ പോകുന്ന വീഡിയോസിനെ കുറിച്ചുള്ള അപ്ഡേഷനും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫോളോ ചെയ്യണേ. അപ്പോൾ ആക്ച്വലി നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഇങ്ങനെ അങ്ങ് വീഡിയോ ആക്കി വിട്ടതാണ്. വർക്ക് നടക്കുന്നതും ഒക്കെ ആയിട്ട് അങ്ങ് വീഡിയോ ആക്കി വിട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളതും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞോ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ സൈറ്റിലെത്തി കേട്ടോ. ഇതവിടെ പുറകിൽ ഓരോരോ മെഷീൻ കിടപ്പുണ്ട്. ടാർ ലെവൽ ചെയ്യണത്. ഇനി അതിൻ്റെ വർക്കിംഗ് ഒക്കെ ഒന്ന് കാണാം കേട്ടോ. ഇനി നമുക്ക് നേരെ അതിൻ്റെ അകത്തേക്ക് വിടുമല്ലോ. ഇനി ഈ ലോറി നമ്മുടെ ടോറസ് നേരെ അതിൻ്റെ അകത്തേക്ക് ചേർത്ത് നിൽക്കും. എന്നിട്ട് വണ്ടി അൺലോഡ് ചെയ്യും. അത് കുറച്ചായിട്ടാണ് അൺലോഡ് ചെയ്യണത്. അൺലോഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും ടോറസ് മുന്നോട്ട് എടുക്കും. വണ്ടി മുന്നോട്ട് കയറി വരും. പുറകിൽ അടുത്ത വണ്ടി ഒതുക്കി കയറി വരും. അപ്പോൾ ഈ ഒരു മെഷീന് അതായത് യൂണിപേവർ എന്നാണ് ഇതിൻ്റെ കമ്പനിയുടെ പേര്. ഇവർ നോർമലായിട്ട് നമ്മൾ ഇതിനെ പറയുന്നത് പേവർ എന്നാണ്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. അതായത് നമ്മൾ ലോഡ് അൺലോഡ് ചെയ്യണത് ഇതിൻ്റെ അകത്തേക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ പുറകിലേക്ക് ഒരു ഹോള് കണ്ടോ. നേരെ ഇവിടെ നിന്ന് ടാറിങ് മിക്സ് നേരെ പുറകോട്ട് ഇറങ്ങി ചെല്ലും. അപ്പോൾ ഈ സൈഡ് കൊടുത്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ താഴേക്ക് താഴും മുകളിലേക്ക് പൊങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ലോഡൊക്കെ തീരുന്ന സമയത്ത് ഈ ഒരു സൈഡിൽ ലോഡൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ അകത്തേക്ക് മറിച്ച് ചെയ്യുമ്പോഴേക്കും ഇതിൻ്റെ സെൻറ്ററിലേക്ക് ടാറിങ് മിക്സ് കയറി ചെന്ന് ചാടും. അപ്പം ഏകദേശം ഇതിലൊക്കെ വന്നിട്ടാട്ടോ നമ്മുടെ ടോർസ് ഇങ്ങനെ മുട്ടിച്ച് നിർത്തും. അത് കഴിഞ്ഞിട്ട് ഇതിക്കടെ ഈ ടാറിങ് മിക്സ് അപ്പം നമ്മുടെ ഇതൊരു കൺവെയറാണ് കേട്ടോ. അതായത് ഈ കൺവെയറിൽ കൂടെയാണ് ഈ ടാറിങ് മിക്സ് നേരെ ബാക്കിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ ബാക്കിലേക്ക് ചെന്ന് കഴിയുമ്പോഴേക്കുള്ളൂ ഒരു സ്ക്രൂ കൺവെയർ പോലത്തെ, അതായത് ഓഗർ എന്നാണ് അതിൻ്റെ പേര് പറയുക. അതെന്ന് വെച്ചാൽ ഈക്വലായിട്ട് ഫുൾ അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെ ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോഴേക്കും ഇത് പല പൊങ്ങിയും താന്നും ഒക്കെ ആയിരിക്കുമല്ലോ കിടക്കണേ. അപ്പോൾ അങ്ങനെ പൊങ്ങിയും താന്നും കിടന്ന് കഴിയുമ്പോഴേക്കും അതൊന്ന് ലെവൽ ചെയ്യണമല്ലോ. ആ ലെവൽ ചെയ്യുന്ന യൂണിറ്റാണ് ഈ പുറകിൽ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലൊരു പ്ലേറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു LPG ഒരു ഗ്യാസ് കുറ്റി ഇവിടെ വെച്ചേക്കണതാണ്. അതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അടിയിലൊരു പ്ലേറ്റ് വരുന്നത്. ആ പ്ലേറ്റ് ഫസ്റ്റ് നമുക്കൊന്ന് ചൂടാക്കണം. അപ്പോൾ ചൂടാക്കാനായിട്ട് ആദ്യം രാവിലേക്ക് എടുക്കുമ്പോൾ തണുത്തായിരിക്കുമല്ലോ. അപ്പോൾ അത് ഈ LPG വെച്ചിട്ടാണ് അതൊന്ന് ഫസ്റ്റ് ചൂടാക്കണത്. ആ ചൂടാക്കി കഴിഞ്ഞാൽ ഫുള്ള് ലെവൽ ചെയ്ത് വെച്ചാൽ കറക്റ്റ് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. അപ്പോൾ ഈ ഒരു പോർഷൻ നമുക്ക് ഇങ്ങോട്ടൊക്കെ കുറച്ചും കൂടെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. എക്സ്പാൻഡ് ചെയ്തിട്ട് നമുക്ക് ഇതിനനുസരിച്ചിട്ട് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് അപ്പോൾ നമുക്ക് റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും ഒക്കെ മാറ്റാനായിട്ട് ഇത് റൈറ്റിൻ്റെയും അപ്പർ സൈഡിൽ ഒരെണ്ണമുണ്ട്, അത് ലെഫ്റ്റിൻ്റെയാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമുക്ക് ഈ ഒരു പ്ലേറ്റ് പുറത്തേക്ക് കുറച്ച് എക്സ്റ്റെൻഡ് ഒക്കെ ചെയ്യിപ്പിക്കുന്നത്. ഈ ഒരു സ്വിച്ച് വെച്ചിട്ടോ. അതിൻ്റെ സ്വിച്ചും കാര്യങ്ങളെല്ലാം ഇത് വെച്ചിട്ടാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഹൈറ്റ് കൂട്ടുകയും കുറയ്ക്കാനൊക്കെ ചെയ്യാനായിട്ട് ഇവിടെ ഹൈഡ്രോളിക് സിലിണ്ടറിൻ്റെ സഹായത്താലാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അളവ് മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കറക്റ്റ് ഇത് കണ്ടോ താഴെ മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ റോഡിൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു 5-6 അതൊക്കെ വെച്ചിട്ടായിരിക്കും കൊടുത്തിട്ട് കറക്റ്റായിട്ട് ചെയ്തു വിടുന്നത്. നമ്മുടെ ഈ ഒരു സൈഡ് പോർഷൻ ഇങ്ങനെ പൊക്കാനും താത്താനും വേണ്ടിയിട്ട് ഇവിടെ ഒരു ഹൈഡ്രോളിക് സിലിണ്ടർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നമുക്ക് വളവും തിരിവും ഒക്കെ ജസ്റ്റ് ഓടിക്കാനൊക്കെ ആയിട്ട് ഈ ഒരു ഫ്രണ്ട് വീലിലേക്കാണ് ഇതിൻ്റെ ഡ്രൈവും കാര്യങ്ങളെല്ലാം വരുന്നത്. അതുപോലെ നമുക്ക് ഇതിൻ്റെ ഹൈറ്റ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അതായത് നമ്മുടെ ബാക്കിൽ ഈ ഒരു പോർഷൻ്റെ ഹൈറ്റ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയാണ് നോർമലായിട്ടൊരു വലിയ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നില്ല. എന്നാലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ അതിൻ്റെ അകത്തേക്ക് വരുമ്പോഴേക്കും ഇവിടെ ഒരു ലോയെ ഹൈ ഇവിടെ ഒരു ഗിയർ ലിവറുണ്ട്. അതുപോലെ തന്നെ തൊട്ട് ഇവിടെയും ഒരു ഗിയർ ലിവറുണ്ട്.
അപ്പോൾ ഈ ഒരു ലിവർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഒരു സൈഡൊക്കെ കിടന്ന് കറങ്ങുവാണെങ്കിൽ കുറച്ചും കൂടെ പിടുത്തം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ലിവർ വലിച്ചാൽ മതി. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ സ്വിച്ചുകളും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഹോപ്പർ, സീഡർ, അതായത് ഒരു സീഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞില്ല, ഈ താഴെ ഇരിക്കുന്ന ഒരു സാധനം കാണിച്ചു തന്നില്ലാന്ന്. ആദ്യം 2 ഉണ്ട്, ഇവിടെയുണ്ട്, അവിടെയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ടും പുറത്തേക്കും ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും ഒക്കെ മൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഈ സൈഡിൽ 2 പോർഷനില്ലേ, ഈ ഒരു പോർഷൻ്റെ പേര് പറയുന്നത് ഹോപ്പർ എന്നാണ്. അതായത് നമുക്ക് മിക്സ്, നമ്മുടെ ടാറിങ് മിക്സ് എല്ലാം കയറി വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് ഫൈനൽ സ്റ്റേജിലേക്ക് സെൻറ്ററിലേക്ക് അടുപ്പിക്കണമല്ലോ. ആ സെൻറ്ററിലേക്ക് അടുപ്പിക്കാനായിട്ട് ആണ് ഈ ഒരു ഹോപ്പർ, ഈ ഒരു സാധനം ഉപയോഗിക്കണേ. അപ്പോൾ ലെഫ്റ്റിൻ്റെയും റൈറ്റിൻ്റെയും ആണ്. പിന്നെ ഇത് ഈ 2 സ്വിച്ച് ഉണ്ട്, 2 കൺവെയറിൻ്റെയാണ്. അതായത് ഇവിടെ നിന്ന് ഫ്രണ്ടിൽ നിന്ന് അതുക്കടെയാണ് നേരെ ടാറിങ് മിക്സ് നേരെ പുറകോട്ട് കയറി വരുന്നത്. അപ്പോൾ കൺവെയറിൻ്റെയാണ്. പിന്നെ വണ്ടി നമുക്ക് ഫ്രണ്ടിലോട്ടും ബാക്കിലേക്കും എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ലിവർ, അത് ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ മുന്നോട്ട് പോകും, സെക്കൻഡ് ഇട്ട് കഴിഞ്ഞാൽ റിവേഴ്സ് വരും. പിന്നെ നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കാനുള്ള സ്വിച്ച്. പിന്നെ ബാക്കിയെല്ലാം ലൈറ്റിൻ്റെയൊക്കെയാണ് വരുന്നത്. പിന്നെ ഓയിലിൻ്റെ ഒരു ബാർ കൊടുത്തിട്ടുണ്ട്, വാട്ടറിൻ്റെ ഉണ്ട്. പിന്നെ അതുപോലെ ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ബാറ്ററിയുടെ ഒരു ആംബിയറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു റേഡിയേറ്റർ വാട്ടറിൻ്റെ ആട്ടോ, വാട്ടറിൻ്റെ അളവ് അറിയാൻ വേണ്ടിയിട്ട് ആ റേഡിയേറ്റർ ഈ പോർഷനിലാണ് വരുന്നത്. എക്സോസ്റ്റ് സൈലൻസർ ഈ വരുന്നതാണ്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ലൈറ്റും കാര്യങ്ങളെല്ലാം കൊടുത്ത്. നമ്മുടെ ആക്സിലേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ നമ്മുടെ ആക്സിലേറ്റർ. നമുക്കിങ്ങനെ പുറകോട്ട് വലിച്ചു കഴിഞ്ഞാൽ ആക്സിലേറ്റർ ആവും. പിന്നെ ഇത് വണ്ടി നമുക്ക് ഓഫ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ലിവർ ഇതാണ്. അപ്പോൾ ഈ അടിച്ച് നോക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ടെമ്പറേച്ചർ ടെസ്റ്റ് ചെയ്യണതാണ്. അവരുടെ കയ്യിൽ ചെറിയൊരു മീറ്റർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് കറക്റ്റ് ടെമ്പറേച്ചർ ആണോ നോക്കും. ടെമ്പറേച്ചർ വല്ലതും കുറഞ്ഞു കഴിഞ്ഞാൽ ലോഡ് റിജക്റ്റ് ചെയ്യും. ചൂടുണ്ടെങ്കിൽ മാത്രമാണല്ലോ ഈ മിക്സ് കറക്റ്റായിട്ട് സെറ്റ് ആവുള്ളൂ. ഈ മെഷീൻ്റെ ഓപ്പറേറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നിസാരക്കാരനല്ല കേട്ടോ, അത്യാവശ്യം നല്ല സ്കിൽഡ് ഉള്ള ആളായിരിക്കണം. അപ്പോൾ ഇവൻ്റെ ഏകദേശം ഒരു ദിവസത്തെ ശമ്പളം എത്രയാണെന്ന് വെച്ചാൽ 3500 മുതൽ 4000 രൂപയൊക്കെ വരെയാണ്. അപ്പോൾ വണ്ടി ഓടിച്ചാൽ മാത്രം പോരാ, മെഷീൻ ഓടിച്ചാൽ ഓപ്പറേറ്റ് ചെയ്താൽ മാത്രം പോരാ. ഇതിൻ്റെ അകത്ത് അത്യാവശ്യം വണ്ടിയുടെ മെഷീൻ എന്തെങ്കിലും കേടുപാടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് റിപ്പയർ ചെയ്യാനൊക്കെ കഴിവുണ്ടായിരിക്കണം. ടെക്നിക്കലായിട്ട് കുറച്ച് അറിവും കാര്യങ്ങളും റിപ്പയറിങ്ങും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ള ആൾക്ക് മാത്രമായിട്ടോ ഇതൊക്കെ അങ്ങനെ സിമ്പിളായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
എന്നുവെച്ചാൽ കൂടത്തിൽ ഒരാളുണ്ടാവും, അതിനാണ് ഇപ്പുറ സൈഡിലൊരു ബ്രേക്ക് കാണിച്ചത്. അയാൾക്ക് വേണമെങ്കിൽ അപ്പുറ സൈഡിലിരുന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊക്കെ ബ്രേക്കൊക്കെ ചവിട്ടി എന്തെങ്കിലും ഇങ്ങേ സൈഡിൽ എന്തെങ്കിലും റോഡിങ്ങിൻ്റെ കുഴപ്പമുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ പറ്റും. എന്നാലും ഫുള്ള് ഈ ഒറ്റ മെഷീൻ കംപ്ലീറ്റ് കൂടുതലും ആ ഒരാൾ തന്നെയാണ് വേണം കൂടുതൽ കൺട്രോൾ ചെയ്ത് എല്ലാ കാര്യങ്ങളും നോക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇത്ര ശമ്പളവും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ സീസണിൽ മാത്രമല്ലേ വർക്ക് ഉണ്ടാവുള്ളൂ, 6 മാസം വർക്ക് ഉണ്ടാവില്ലല്ലോ. ഗിയർ ലിവർ റിവേഴ്സും ഫസ്റ്റും ആണ്. അപ്പോൾ നമ്മൾ റോളറിൽ കയറിയേക്കുവാണ്. അതിൻ്റെ വർക്കിംഗ് ആണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പാർട്സുകൾ നോക്കുകയാണെങ്കിൽ ഇതാണ് ആക്സിലേറ്റർ വരിക. പിന്നെ നമുക്ക് വണ്ടിയുടെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും, അതായത് ആമ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് പതുക്കിയേ പോകുള്ളൂ, മുയൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സ്പീഡിൽ പോകും. അതുപോലെ ഇത് 2 വൈബ്രേഷൻ്റെ ആണ്. പിന്നെ ഇതിൻ്റെ തൊട്ടിപ്പുറത്തേക്ക് ഇത് വെള്ളത്തിൻ്റെ ആണ്, വാട്ടറിൻ്റെ. പിന്നെ അതുപോലെ തന്നെ ഇത് ഓണ്. പിന്നെ ഇത് ലൈറ്റുകളുടെയൊക്കെ സ്വിച്ചാണ്. പിന്നെ ഇവിടെ ഒരു ഡിജിറ്റൽ സ്ക്രീനിങ് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ കിലോമീറ്റർ കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ ഈ കൊടുത്തേക്കണ ഈ സ്വിച്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മാത്രമാണ് വണ്ടി മൂവ് ആവുകയുള്ളൂ. ഇത് നമ്മൾ ഓഫ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ മൂവ് ആവില്ല, അങ്ങനെ തന്നെ വണ്ടി നിൽക്കുകയുള്ളൂ. പാർക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ചെറിയൊരു കാഴ്ചകളൊക്കെ. അതുപോലെ തന്നെ ഇവിടെയാണ് നമുക്ക് SS-ൻ്റെ ടാങ്ക് ഫ്രണ്ടിൽ വരുന്നത്. ബാക്കിൽ അതുപോലെ ഡീസൽ ടാങ്കും വെള്ളത്തിൻ്റെ ടാങ്കും ഇവിടെ വരുന്നത്. പിന്നെ ഏറ്റവും അടിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഹൈഡ്രോളിക് ഓയിലിൻ്റെ ഒക്കെ വരുന്നത് ഇതിൻ്റെ അടിയിലാണ്. പിന്നെ ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ വാട്ടറിൻ്റെയും അതുപോലെ തന്നെ ഡീസലിൻ്റെയും ഫ്യൂവൽ ഒഴിക്കുന്നത് ഇതിൻ്റെ അകത്താണ്, വെള്ളം ഒഴിക്കുന്നത് അതിൻ്റെ തൊട്ടപ്പുറത്തേലാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇവൻ്റെ കാര്യങ്ങളൊക്കെ. റോളറിൻ്റെ, അതായത് നേരത്തേക്കാളും ഭയങ്കര ഹൈടെക് ആയില്ലോ. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ 3 ചക്രമുള്ള നോർമൽ റോഡ് റോളർ ആയിരുന്നല്ലോ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, എല്ലാം ഹൈടെക് ഉണ്ട്. വൈബ്രേറ്ററും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാനില്ല, ഇതൊക്കെയാണ് ചെറിയ രീതിക്ക് ഒരു റോഡ് റോളിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. അതുപോലെ താക്കോലിറിന് ഇവിടെ കേട്ടോ, താക്കോലിട്ട് ഓൺ ചെയ്യുന്നത് അവിടെയാണ്. കംപ്ലീറ്റ് ഫ്യൂസ് യൂണിറ്റ് എല്ലാം ഈ ഒരു പോർഷനിലായിട്ടാണ് വരുന്നത്. അപ്പോൾ അതേ വൈബ്രേറ്ററൊക്കെ ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ
റോഡൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വരും. ഈ റോളർ ഓടിക്കുന്ന ആൾക്ക് ഏകദേശം 2500 രൂപയാണ് ഒരു ദിവസത്തെ ശമ്പളം. അപ്പോൾ ഇതാണ് കേട്ടോ, ഞാൻ സൈഡിലേക്ക് ആ ഒരു പ്ലേറ്റ് പുറത്തേക്ക് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ, ഈ ഹൈഡ്രോളിക് സിലിണ്ടർ സഹായത്തിൽ നമുക്ക് പുറത്തോട്ടാക്കാൻ പറ്റും. വെച്ചാൽ റോഡിന് വീതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. പുറത്തേക്കും സൈഡിലേക്കും ഒക്കെ നമ്മൾ ചെയ്യുന്നത്. ചില സ്ഥലത്ത് നല്ല വീതി കൂടുതലുള്ള സ്ഥലം ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള സ്ഥലത്ത് ഇത് പുറത്തേക്കാക്കും, അല്ലെങ്കിൽ അകത്തേക്കാക്കും, വണ്ടിയുടെ ലെവലിൽ തന്നെ ആക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടോറസ് ആണെങ്കിൽ ഇങ്ങനെ അൺലോഡ് ചെയ്തുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് ഈ മെഷീനിലേക്ക് ലോഡ് വീഴ്ത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് ഇങ്ങനെ പോകുന്നൊരു പരിപാടിയുണ്ട്. അത് ഹൈവേയിലൊക്കെ ആട്ടോ അത് കൂടുതലും പറ്റത്തുള്ളൂ. നമ്മുടെ ഇവിടുത്തെ റോട്ടിലൊന്നും അത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. ഇവിടെ കൂടുതലും വളവും തിരിവും ഒക്കെയാണല്ലോ വന്നത്. അപ്പോൾ അതേ നമ്മൾ വന്ന വണ്ടിയിലെ ലോഡ് തീർന്നു. നമ്മളിനി ഈ വണ്ടിക്ക് തന്നെ കയറിയിട്ട് തിരിച്ചു പോകാൻ പോവാണ്. ഇനിയിപ്പോൾ അടുത്ത വണ്ടി വന്നു, അതിൻ്റെ അകത്ത് ലോഡ് അൺലോഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. റോഡ് ഇങ്ങനെ ടാർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു സൈഡിലേക്ക് വെച്ചാൽ ഇതിൻ്റെ മുമ്പിൽ ടാർ റോട്ടിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്ത് അടിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ കാണിച്ചിട്ടില്ല. നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചേക്കുന്നത്. വെച്ചാൽ ഒരു അത്യാവശ്യം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കുറച്ചെങ്കിലും മനസ്സിലായില്ലേ, എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ടാറിങ് കംപ്ലീറ്റ് കാര്യങ്ങൾ. അപ്പോൾ അതേ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ടാറിങ് സൈറ്റിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ സ്വന്തം അരുൺ അടിമാലിക്കാരൻ. ടാറ്റാ.